പ്രൈസ് ദി ലോർഡ്. മോർണിംഗ് മന്നയിലേക്ക് എല്ലാവരും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. అందరికీ ప్రైజ్ ది లార్డ్. ఈ యొక్క ఉదయకాల సమయంన ఈ ఉదయకాలపు మన్నాలోకి మిమ్మల్ని అందరినీ స్వాగతం చేస్తున్నాము. ഈ പുതിയ മാസത്തിലെ പ്രാരംഭ ദിവസത്തിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുകയാണ്. ഫിലിപ്പിയർക്ക് ലേഖനം 4-ാം അധ്യായം 6-7 വാക്യങ്ങളിലൂടെ ఈ యొక్క నూతన నెలలో ఈ ప్రారంభం రోజున దేవుడు మీ అందరితో మాట్లాడుతున్న వచనం ప్రకారంగా ఫిలిప్పీలకు రాసిన పత్రిక 4వ అధ్యాయము 6-7 వచనాలు. വേദപുസ്തകം പറയുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കത്രേ വേണ്ടത്. బైబిల్ చెప్తుంది, దేనిని గూర్చియు చింతపడకుడి గాని ప్రతి విషయంలోనూ ప్రార్థన విజ్ఞాపముల చేత కృతజ్ఞత పూర్వకముగా మీ విన్నపములు దేవునికి తెలియజేయుడి. എന്നാൽ സകല ബുദ്ധിയും കഴിയുന്ന ദൈവ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുവേശുവെങ്കിൽ കാക്കുമെന്ന് വേദപുസ്തകം പറയുകയാണ്. అప్పుడు సమస్త జ్ఞానమునకు మించిన దేవుని సమాధానము యేసుక్రీస్తు వలన మీ హృదయములకును మీ తలంపులకును కావలిగా ఉండును. പ്രിയമുള്ളവരെ, നിങ്ങൾ പലവിധ കാര്യങ്ങളെക്കുറിച്ച് ആകുലപ്പെട്ടിരിക്കുന്ന വ്യക്തി ജീവിതമാണോ? ప్రియ దేవుని బిడ్డలారా, మీరు ఎన్నో విషయాల కొరకు ఎంతో చింతతో ఎంతో వేదనతో ఉంటున్న జనుల, കർത്താവേ, ഇന്ന് എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും, നാളെ എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും, എൻ്റെ തലമുറയുടെ വിഷയത്തിൽ എന്ത് സംഭവിക്കും, എൻ്റെ ഭാവി വിഷയം എന്താകും എന്നൊക്കെ ഓർത്ത് പലതിനെക്കുറിച്ചും വ്യാകുലപ്പെട്ടും ഇരിക്കുന്ന ഒരു വ്യക്തി ജീവിതമാണോ നിങ്ങൾ? దేవా, ఈ రోజు నా జీవితం ఏమవుతుంది, రేపు నా జీవితం ఏమవుతుంది, నా పిల్లల భవిష్యత్తు ఏమవుతుంది అని ఆలోచిస్తూ చింతిస్తున్న జనులా మీరు? ഈ പ്രാരംഭ ദിവസത്തിൽ, ഈ മാസത്തിന്റെ പ്രാരംഭ ദിവസത്തിൽ പരിശുദ്ധാത്മാവ് പറയാണ്, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ఈ యొక్క నెల ప్రారంభపు రోజున దేవుడు మీ అందరితో చెప్తున్నాడు, ఏ విషయం గురించి కూడా మీరు చింతించకూడదు అని. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ട്. ఎందుకంటే మిమ్మల్ని కాపాడే మీ కొరకు ఆలోచించే ఒక దేవుడు ఉన్నాడు కాబట్టి. നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറത്ത്, നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറത്ത് നിങ്ങൾക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ട്. ఆమె మీరు ఆలోచిస్తున్న కంటే, మీరు మొరపెట్టే దానికంటే మీ యొక్క విషయాల గురించి ఆలోచించి విజ్ఞాపనలు చేసే ఒక దేవుడు ఉన్నాడు. First Peter chapter 5:7 ഇങ്ങനെ പറയുന്നു, మొదటి పేతురు 5:7 వచనంలో మనం അവൻ చూస్తే, നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. ఆయన మిమ్మల్ని గూర్చి చింతించుచున్నాడు గనుక మీ చింత యావత్తు ఆయన మీద వేయుడి. ഈ പകലിൽ പരിശുദ്ധമ പറയുകയാണ്, ఈ యొక్క ఉదయకాల సమయంన పరిశుద్ధాత్మ చెప్తున్నాడు, നിങ്ങൾക്കായി കരുതുന്നൊരു ദൈവമുണ്ട്. మీ గురించి చింతించే ఒక దేవుడున్నాడు. നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി കാര്യങ്ങളെ ചെയ്യുന്നൊരു ദൈവമുണ്ട്. మీ యొక్క సంతానం కొరకు, మీ పిల్లల కొరకు కార్యాలు జరిగించే ఒక దేవుడై ఉన్నాడు. നീ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സകല വിഷയങ്ങൾക്കും വേണ്ടി കരുതി വെച്ചിരിക്കുന്ന ഒരു ദൈവമുണ്ട്. ఆమె మీ పిల్లల కొరకు ప్రతి ఒక్క విషయాలు ఆల్రెడీ సమకూర్చి పెట్టిన ఒక దేవుడు ఉన్నాడు. അതുകൊണ്ട് ഇന്ന് പകലിൽ പരിശുദ്ധമ പറയുകയാണ്, అందుకొరకే ఈ రోజు పరిశుద్ధాత్మ చెప్తున్నాడు, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. ఆయన మిమ్మల్ని గూర్చి చింతించుచున్నాడు గనుక మీ చింత యావత్తు ఆయన మీద వేయుడి. ആമേൻ. നിങ്ങൾ ഭാരപ്പെട്ടുകൊണ്ടിരിക്കരുത് സഹോദരങ്ങളെ. మీరు బాధపడుతూ ఉండొద్దు ప్రియ దేవుని బిడ్డలారా. അതിനെക്കുറിച്ച് ആലോചനപ്പെട്ട് നിങ്ങളെ തന്നെ ഇല്ലാതാക്കി കളയുക എന്നല്ലാതെ മറ്റൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കത്തില്ല. നിങ്ങൾ വിചാരങ്ങൾ മാറ്റിവെച്ചിട്ട് ഈ പകൽ പരിശുദ്ധമ പറയാണ്, അവന്റെ കരങ്ങളിലേക്ക് ഒന്ന് കൊടുക്കുന്ന പകൽക്കാലം. మీరు ఆలోచించి నిరాశ చెందొద్దు అని ఈ రోజు దేవుడు చెప్తున్నాడు. మీ యొక్క చింత యావత్తు అంతా నా మీద వేయండి అని ఈ రోజు పరిశుద్ధాత్మ చెప్తున్నాడు. ഈ മാസത്തിലെ പ്രാരംഭ ദിവസത്തിൽ പരിശുദ്ധമ പറയുകയാണ്, നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേലിട്ടുകൊള്ളു. ఈ మార్చి నెలలో మొదటి రోజున ఆ పరిశుద్ధాత్మ అయిన దేవుడు చెప్తున్నాడు, మీ చింత యావత్తు నా మీద వేయండి అని. അവൻ నిన్నే പുലർത്തുന്ന ദൈവമാണ്. ఎందుకంటే ఆ దేవుడు మిమ్మల్ని కాపాడేవాడై ఉన్నాడు గనుక. അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്ന ദൈവമാണ്. ఆ దేవుడు మీ కొరకు కార్యాలు చేసేవాడై ఉన్నాడు അവൻ గనుక. നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാണ്. ఆ దేవుడు మీ కొరకు అద్భుతాలు చేసేవాడై ఉన్నాడు గనుక. പ്രിയമുള്ളവരെ, സങ്കീർത്തനങ്ങൾ Psalms chapter 55:22 പറയുന്നു, కీర్తనలు 55వ అధ్యాయము 22వ వచనంలో మనం చూస్తే, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും, നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കയില്ല. నీ భారము యెహోవా మీద మోపము, ఆయనే నిన్ను ఆదుకొనును, నీతిమంతులను ఆయన ఎన్నడును కదలనీయడు. നീ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുകയല്ല, మీరు భారం చేత బాధపడుతూ നീ ఉండొద్దు, വിചാരപ്പെട്ടുകൊണ്ടിരിക്കുകയല്ല, మీరు చింతిస్తూ ఉండొద్దు, നീ ആകുലപ്പെട്ടുകൊണ്ടിരിക്കുകയല്ല. വേണ്ടത്, మీరు వ్యసనపడుతూ ఉండడం కాదు, നിന്റെ ഭാരം യഹോവയുടെ മേൽ ഈ പകൽ വെച്ചുകൊള്ളുക. మీ యొక్క భారము ఈ రోజు ఆ యెహోవా మీద మోపండి. വേദപുസ്തകം പറയുന്നു, അവൻ നിന്നെ പുലർത്തും.
బైబిల్ చెప్తుంది ఆ దేవుడు మిమ్మల్ని ఆదుకుంటాడు. അടുത്ത് പറയുന്നു, നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. మనం ఇంకా చూస్తే నీతిమంతులను ఆయన ఎన్నడూ కూడా కదలనీయడు. ക്രിസ്തുവിൽ നീതിയായിരിക്കുന്ന ഒരു തലമുറയോട് ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുകയാണ്. ക്രിസ്തു നീതീകരിച്ച ഒരു തലമുറയോട് ഈ പകൽ ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുകയാണ്, അവൻ നിന്നെ കുലുങ്ങിപ്പോകുവാൻ അവൻ അനുവദിക്കുന്ന ഒരു ദൈവമല്ല. ఆమెన్. క్రీస్తులో నీతిమంతులుగా అయ్యబడిన చేయబడిన ప్రియ దేవుని బిడ్డలతో నేను ఈ రోజు చెప్తున్నాను, మిమ్మల్ని నీతిమంతులమైన మిమ్మల్ని ఎన్నడూ కూడా ఆ దేవుడు కదలనీయడు. ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 25-26 വാക്യങ്ങൾ പറയുന്നു. లూకాసు వార్త 12వ అధ్యాయము 25-26 వచనాల్లో మనం చూస్తే, പിന്നെ വിചാരപ്പെടുന്നതിനാൽ തന്റെ നീളത്തിൽ ഒരു മുഴം കൂട്ടുവാനോ അത് കുറയ്ക്കുവാനോ ഒന്നും നിങ്ങൾക്ക് കഴിയത്തില്ല എന്ന് വേദപുസ്തകം പറയുകയാണ്. బైబిల్ ఏమని చెప్తుందంటే, మరియు మీలో ఎవడు చింతించుట వలన తన ఎత్తును మూరెడెక్కువ చేసుకొనగలడు అని బైబిల్ చెప్తుంది. നിങ്ങൾക്ക് കൂട്ടുവാനോ കുറയ്ക്കുവാനോ ഒന്നും കഴിയത്തില്ല സഹോദരങ്ങൾ. మీరు ఆలోచించటం వల్ల మీ యొక్క చింతలను లేకపోతే మీ యొక్క అవసరతలను ఇంత పెద్దగా చేసుకోలేరు, తక్కువ చేయలేరు. ఈ ప్రారంభ ദിവസത്തിൽ പരിശുദ്ധാത്മ പറയുകയാണ്, ఈ ప్రారంభం రోజున పరిశుద్ధాత్మ చెప్తున్నాడు, നിന്റെ ഭാരം കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. మీ యొక్క భారము ఆ దేవుని చేతిలో పెట్టండి. നീ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ദൈവിക സമാധാനം കൊണ്ട് ఈ పగల్ పరిశుద్ధాత్మ నిన్ను నిറയ്ക്കും. మీరు ఇప్పటి వరకు అనుభవించలేనట్టి ఆ గొప్ప పరిశుద్ధాత్మ యొక్క సమాధానం చేత ఆ దేవుడు మిమ్మల్ని నింపుతాడు. నిన్నే അവൻ പുലർത്തും. ఆ దేవుడు మిమ్మల్ని ఆదుకుంటాడు. നീ അവന്റെ കരങ്ങളിൽ കൊടുത്താൽ మీరు ఆ దేవుని చేతిలో పెట్టినట్టయితే അത്ഭുതങ്ങളുടെ ദൈവമാണ്. ఆ దేవుడు అద్భుతాలు చేసే దేవుడై ఉన్నాడు. సకల విషయങ്ങളും ఈ పగల్ కర్ത്താവിന്റെ కరങ്ങളിൽ കൊടുത്തു. మీరు బాధపడుతున్న ఆ యొక్క ప్రతి విషయాలన్నీ ఆ దేవుని చేతిలో పెట్టండి. ఇన్న పగల్కాలం సమాధానతోడిരിക്കുക. ఆమేన్. ఈ రోజు మీరు ఎంతగానో సమాధానంతో ఉండండి. വലിയ അത്ഭുതങ്ങൾ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നു ഞാൻ വിളിച്ചു പറയാം. ఆమేన్. గొప్ప అద్భుత కార్యాలు మీ జీవితంలో మీరు చూస్తారని చెప్తున్నాడు. ഭാരപ്പെടുന്ന അനുഭവങ്ങൾ മാറ്റിവെച്ച് കർത്താവിന്റെ കരങ്ങളിൽ കൊടുത്തിട്ട് ദൈവം നൽകുന്ന ദൈവിക സമാധാനത്തിനകത്തായിരിക്കാൻ സ്വർഗത്തിലെ കർത്താവ് ഈ പകൽ മുതൽ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് എന്റെ വാക്കുകൾക്ക് വിരാമമിടുകയാണ്. ఆమేన్. మీ యొక్క ఆలోచనలు, మీ యొక్క బాధలని ఆ దేవుని చేతిలో పెట్టి ఆ యొక్క దేవుని యొక్క సమాధానంని, సంతోషంని మీరు అనుభవించి ఉండాలని ఈ రోజు ఈ యొక్క వర్తమానంని నేను ముగిస్తున్నాను. നിങ്ങൾ ഒന്നിനെ കുറിച്ചും ഭാരപ്പെടരുത്. మీరు దేని గురించి కూడా బాధపడద్దు. കർത്താവിന്റെ കരങ്ങളിൽ കൊടുക്കുക. దేవుని చేతిలో పెట్టండి. വലിയ അത്ഭുതങ്ങൾ നിങ്ങൾ കാണാൻ കഴിയും. గొప్ప అద్భుత కార్యాలకు అప్పుడు మీరు సాక్షులుగా ఉండొచ్చు. May God bless you. దేవుడు అందరిని దీవించును గాక.